ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിനിയാണ്. ഇന്ന് ഞാനിവിടെ അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ വന്നിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ 4-5 മണിക്കൂർ നേരെ ഒന്നും അരി കുതിരാനായിട്ട് വേണ്ട, അല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ അപ്പമാണ്. തേങ്ങയോ ഒന്നും വേണ്ട. അപ്പം നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ പിന്നെ വേഗം തന്നെ നമുക്ക് നമ്മുടെ അപ്പം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരിയായിട്ടോ എടുത്തേക്കുന്നത്. നമ്മുടെ നോർമൽ പച്ചരിയില്ലേ, അതാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരു 3-4 വെള്ളം നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് കഴുകി അതിൻ്റെ അഴുക്കൊക്കെ പോകുന്നവരെ നന്നായിട്ട് വൃത്തിയാക്കി ഒന്നെടുക്കാം. അപ്പോൾ അരി നന്നായിട്ട് കഴുകിക്കഴിഞ്ഞാൽ ഇനി ഇത് നമുക്കൊന്ന് കുതിരാനായിട്ട് വെക്കണം. ഒരു 10-20 മിനിറ്റ് നേരം മാത്രം വെച്ചാൽ മതി കേട്ടോ ഇത് കുതിരാനായിട്ട്. 20 മിനിറ്റ് തന്നെ ധാരാളമാണ്. അപ്പോൾ 20 മിനിറ്റിന് ശേഷം ദാ ഇപ്പോൾ നമ്മളുടെ അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അരി കഴുകിയതിന് ശേഷം മാത്രം കുതിരാനായിട്ട് ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മളുടെ അരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്, 20 മിനിറ്റ് നേരം മാത്രം മതി. ഇനി നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അരിപ്പയിലിട്ട് ഇതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളം വേഗം തന്നെ തോന്നി കിട്ടണമെങ്കിൽ ഒരുപാട് സമയം അരിപ്പയിലോട്ട് വെക്കേണ്ട, ഒരു കട്ടിയുള്ള തുണിയിലോട്ട് നമുക്കിത് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളപ്പോൾ ഇതൊരു കട്ടിയുള്ള ഒരു തുണിയിലോട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് വേഗം തന്നെ ഇതിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ടെങ്കിൽ നിങ്ങൾ അരിപ്പയിൽ തന്നെ വെച്ചാൽ മതി. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗം തന്നെ വെള്ളം തോന്നി കിട്ടും. ഇപ്പോൾ ഇതാ നമ്മുടെ അരിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് തോന്നി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറ് നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം. അപ്പോൾ കുറേശ്ശെ ഇട്ട് പൊടിച്ചാൽ മതി. പല പല ബാച്ചസായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഒറ്റ ട്രിപ്പിന് പൊടിക്കാനായിട്ട് നിൽക്കേണ്ട. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഞാനിവിടെ പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അപ്പത്തിൻ്റെ അടച്ചിലില്ലേ, അതാണ് എടുത്തേക്കുന്നത്. വളരെ കുഞ്ഞു കണ്ണിയുള്ള അടച്ചിലുണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മളിത് ഇടയുന്ന സമയത്ത് കുറച്ച് പൊടിയാത്തായിട്ടുള്ള അരികൾ കിട്ടും കേട്ടോ. ഞങ്ങളതിന് തരങ്ങിഴി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് അടുത്ത ബാച്ചിൻ്റെ കൂടെ ഇട്ട് പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ എല്ലാം ഇതുപോലെ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈ പൊടിച്ചെടുത്ത പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അവലാട്ടോ. ഞാൻ നല്ല വെളുത്ത അവലാണ് എടുത്തേക്കുന്നത്. 1 കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് സമയം ഇത് കുതിരാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിലും കുതിരാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഡയറക്റ്റ് തന്നെ അങ്ങ് വെച്ചു എന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരങ്ങൾ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ചെടുത്ത അവൽ നമ്മളുടെ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ അവലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈവച്ച് നല്ല രീതിയിൽ അവലും അരിപ്പൊടിയായിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. ഇനി നമ്മൾ ഇതിലേക്ക് കുറേശ്ശെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ലൂസായി പോകരുത്. നല്ല പച്ചവെള്ളം ഇല്ലേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് കുറച്ചും കൂടെ ലൂസായിട്ട് വരണം. എന്നാൽ ഒരുപാട് അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്. അപ്പോൾ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് നമ്മുടെ പരുവത്തിന് ഇതാക്കിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ദാ ഈ ഒരു പരുവത്തിലാക്കി ഇട്ടിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കാട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിൽ കൂടുതൽ ലൂസായി പോകരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ഈസ്റ്റ് ആട്ടോ ചേർത്തെടുക്കുന്നത്. 1/4 ടീസ്പൂൺ ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. നിങ്ങൾക്കിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം നമ്മുടെ അവൽ അരയ്ക്കുന്ന നേരത്ത് അതിൻ്റെ കൂടെ അരച്ചെടുത്താലും മതിയാകും. ഇതാകുമ്പോൾ ഇപ്പോൾ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ 8 മണിയായപ്പോഴാട്ടോ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എനിക്കിതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കി എടുത്ത് വെക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വെക്കാം കേട്ടോ. ഞാനിപ്പോൾ തലേന്ന് രാത്രിയിലാണ് ഇത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ മാവ് നന്നായിട്ട് പൊളിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് പയ്യെ ഒന്ന് കലക്കിയെടുക്കാം. ഒരുപാട് നേരം ഒന്നും ഇളക്കണ്ട, ജസ്റ്റ് ആ ഉപ്പ് എല്ലാ ഭാഗത്തു നിന്നും എത്തിയാൽ മതി. അപ്പോൾ പയ്യെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് അപ്പച്ചെടി ചൂടായി വരുമ്പോഴത്തേക്ക് കുറേശ്ശെ മാവ് കോരി ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഒന്ന് ചുറ്റിച്ചും കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചെറിയ ചെറിയ കൊമ്പളകളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കിത് അടച്ചും കൂടെ വെച്ച് കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് അടച്ചും കൂടെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി കിട്ടും. നല്ല ചൂടോടുകൂടെ തന്നെ കഴിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കും ടേസ്റ്റി ആയിട്ട് വരുന്നത്. അപ്പം പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടോ ഉള്ളിൽ സോഫ്റ്റുമാണ്.
അപ്പോൾ നമ്മൾ അരി കുതിരാനായിട്ട് ഇടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ നമ്മുടെ ഈ അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ മേ നമുക്ക് വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ.